കുമാരനാശാന്റെ അവസാനത്തെ രചന കരുണ. ആരുടെ ആത്മകഥയാണ് ജീവിത സമരം? സി കേശവൻ. 1898 ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ ശാഖ കോഴിക്കോട്ട് സ്ഥാപിച്ചതാര്? അയ്യത്താൻ ഗോപാലൻ. ഏത് നവോത്ഥാന നായകൻ്റെ യഥാർത്ഥ പേരാണ് കുഞ്ഞിക്കണ്ണൻ? വാഗ്ഭടാനന്ദൻ. പ്രാചീന മലയാളം രചിച്ചതാര്? ഇളംകുളം കുഞ്ഞൻപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നത്? എ കെ ഗോപാലൻ. തിരുക്കൊച്ചി മന്ത്രിസഭയിൽ അംഗമായ നവോത്ഥാന നായകൻ? സഹോദരൻ കെ അയ്യപ്പൻ. ആലുവയിൽ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത്? ശ്രീനാരായണ ഗുരു. തെക്കൻ തിരുവിതാംകൂറിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്? സേതു ലക്ഷ്മിഭായ്. ക്രിസ്തുമത ഛേദനം രചിച്ചത് ആര്? ചട്ടമ്പി സ്വാമികൾ. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നക്കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം. നമ്പൂതിരി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നാടകം ഏത്? തൊഴിൽ കേന്ദ്രത്തിലേക്ക്. കേരളം മലയാളിയുടെ മാതൃഭൂമി രചിച്ചത്? ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഉണ്ണി നമ്പൂതിരി ഏതിൻ്റെ പ്രസിദ്ധീകരണമാണ്? യോഗക്ഷേമസഭ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റ്? മന്നത്ത് പത്മനാഭൻ. അരയ സമാജം സ്ഥാപിച്ചത്? പണ്ഡിറ്റ് കറുപ്പൻ. 1907 കേരളീയ നായർ സമാജം സ്ഥാപിച്ചത്? മന്നത്ത് പത്മനാഭൻ. ഏത് പ്രസിദ്ധീകരണമാണ് സഹോദരൻ അയ്യപ്പൻ പത്രാധിപത്യം വഹിച്ചിരുന്നത്? യുക്തിവാദി. ആരാണ് ഹിന്ദുമതത്തിന് തത്വചിന്താപരമായ വ്യാഖ്യാനം നൽകിയത്? വാഗ്ഭടാനന്ദൻ. എവിടെയാണ് അയ്യങ്കാളി യാതന അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്കായി ആദ്യ സ്കൂൾ ആരംഭിച്ചത്? വെങ്ങാനൂർ. ബാലസമുദായ പരിഷ്കരണി സഭ സ്ഥാപിച്ചത്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം? 1913. ക്രിസ്തുമത നിരൂപണം രചിച്ചത്? ചട്ടമ്പി സ്വാമികൾ. 1931 വക്കം മൗലവി ആരംഭിച്ച പ്രസിദ്ധീകരണം? ദീപിക. മലയാളി എന്ന മാസികയുടെ ആദ്യ പത്രാധിപർ? പേട്ടയിൽ രാമൻപിള്ള.